നിങ്ങൾ പറഞ്ഞ രണ്ട് ബോഡീസ് അല്ലേ. അപ്പൊ നിങ്ങളിത് നിങ്ങൾ ചോദിച്ച നിങ്ങളുടെ ഫാക്കൾട്ടീസ് ആണെന്ന് കരുതണ്ട, ഇതിനെ നമുക്ക് എന്തായിട്ട് കരുതാം, രണ്ട് ബോഡീസ്. ഓക്കെ, നമുക്ക് അറിയില്ല ഇത് ആരാന്ന്, നമുക്ക് അറിയില്ല, നമുക്ക് അറിയെങ്കിൽ നിങ്ങൾ അറിയാത്തതുപോലെ അഭിനയിച്ചോ. ഓക്കെ, അപ്പൊ ഇത് നമ്മളെ രണ്ട് ബോഡീസ് ഉണ്ട്. ഇതേ രണ്ടുപേരും ഇങ്ങനെ അനങ്ങാണ്ട് നിൽക്കുകയാണ്. മിസ്സിന് മനസ്സിലാവണില്ല ഇത് ലിവിങ് ആണോ നോൺ ലിവിങ് ആണോ എന്ന് മിസ്സിന് അറിയില്ല. പക്ഷെ എന്തുണ്ട്, നമുക്ക് കുറച്ച് കാര്യങ്ങൾ വെച്ച് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. നമുക്കറിയാം നമ്മളിപ്പോ ഗ്രോത്തും റീപ്രൊഡക്ഷനും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ട് അല്ലെ. ഫസ്റ്റ് എന്താണ്, മെറ്റബോളിസം. മെറ്റബോളിസം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബോഡിയുടെ ഉള്ളിൽ നടക്കുന്ന റിയാക്ഷൻസ് ആണ്, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ നമുക്ക് മെറ്റബോളിസം ചെക്ക് ചെയ്ത് നോക്കാം അല്ലെ. അപ്പൊ ഫസ്റ്റ് ഇതേ ഇങ്ങനെ കണ്ണൊക്കെ ഒട്ടിട്ട് നിൽക്കുകയാണ് ഈ ബോഡി, നമുക്ക് കണ്ടാൽ തന്നെ പേടിയാവും. പക്ഷെ എന്ത് ചെയ്യാ, നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഒന്നും ചെയ്യില്ല. ഓക്കെ, നമ്മൾ തന്നെ ടെസ്റ്റ് ചെയ്യാം. ആ ഇവിടെ കുറച്ച് കാറ്റ് വരുന്നുണ്ട്, നമ്മൾ മൂക്കിനോട് തൊട്ടപ്പം കുറച്ച് കാറ്റ് വരുന്നുണ്ട്. അങ്ങനെ കാറ്റ് വരാൻ കാരണം എന്താ, നമ്മളുടെ ബോഡിയിൽ എന്തൊക്കെയോ റിയാക്ഷൻസ് അല്ലേ, മെറ്റബോളിക് റിയാക്ഷൻസ് നടക്കുന്നത് കൊണ്ടാണ് പുറത്തേക്ക് ഇങ്ങനെ കാറ്റ് വന്നത്, ബ്രീത്തിങ് നടന്നതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് പറയാം ഈ ബോഡി ലിവിങ് ആണെന്ന്. അപ്പൊ നമുക്ക് ഇതിനെ കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഇത് ലിവിങ് ആണോ എന്ന് അറിയണമല്ലോ. അപ്പൊ കാറ്റ് വന്നുകൊണ്ട് മെറ്റബോളിക് റിയാക്ഷൻ ഉണ്ട്. ഓക്കെ, ഇല്ല ഇവിടെ എന്തില്ല, കാറ്റില്ല. ഇവിടെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത ഈ ഒരു കാറ്റ് നമുക്ക് ഈ മൂക്കിന്റെ അവിടെ നിർത്തിയപ്പോ കിട്ടുന്നില്ല. അപ്പൊ എന്തായിരിക്കും, ഈ ബോഡിയിലുള്ളില് ലിവിങ് റിയാക്ഷൻസ് ഒന്നും നടക്കുന്നില്ല, മെറ്റബോളിക് റിയാക്ഷൻസ് നടക്കുന്നില്ല. അപ്പൊ ഇത് നമുക്ക് പറയാം ഇത് നോൺ ലിവിങ് ആണ് അല്ലെ. എന്നാൽ ഇത് മാത്രം വെച്ച് നമുക്ക് കൺഫേം ചെയ്യേണ്ട, നമുക്ക് എന്ത് ചെയ്യാം, വേറെ ഏതെങ്കിലും ഒരു ഫീച്ചർ കൂടി വെച്ചിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന ഏതാണ്, റെസ്പോൺസീവ്നെസ് അല്ലേ. ഇപ്പൊ മിസ്സിനോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ മിസ് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, മിസ്സിന്റെ പറയുന്ന കാര്യങ്ങളോട് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ബോഡി വെച്ചിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളുടെ കയ്യിൽ എന്തുണ്ട്, ഹിയർ ഇസ് എ ഫെതർ. അപ്പൊ നമ്മളിത് ടെസ്റ്റ് ചെയ്യാൻ പോവാണേ. അവരെന്താ, മിസ് ഇവിടെ ഒരു സ്റ്റിമുലായി കൊടുത്തപ്പം ഈ ബോഡി റിയാക്ട് ചെയ്തു. അപ്പൊ ഇത് എന്താണ്, ഇത് ലിവിങ് ആണ്. കാരണം ലിവിങ് ബോഡീസ് എന്ത് ചെയ്യും, സ്റ്റിമുലായിനോട് റെസ്പോണ്ട് ചെയ്യും. ഇനി ഇത് നമുക്ക് നേരത്തെ നോൺ ലിവിങ് ആണെന്നാണ് കിട്ടിയത് അല്ലേ, ഇത് നമുക്കൊന്ന് കൺഫേം ചെയ്യാം. റെസ്പോണ്ട് ചെയ്യുന്നില്ല. അപ്പൊ ഇതെന്തല്ല, ഇതൊരു ലിവിങ് ഓർഗാനിസം അല്ല. ഇതൊരു ലിവിങ് ഓർഗാനിസം ആയിരുന്നെങ്കിൽ ഇതേപോലെ ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യേണ്ടായിരുന്നു, പക്ഷേ ഇവിടെ റെസ്പോൺസ് ഇല്ല. അപ്പൊ നമുക്ക് എന്ത് പറയാം, ഇത് ലിവിങ് ഓർഗാനിസം അല്ല. അപ്പൊ ഈ മെറ്റബോളിക് റിയാക്ഷൻസും റെസ്പോൺസീവ്നെസ്സും ഒക്കെ എന്താണ്, ലിവിങ് ഓർഗാനിസംസ് മാത്രം കാണിക്കുന്ന ഫീച്ചേഴ്സ് ആണ് അല്ലെ. അതുകൊണ്ടാണ് നിങ്ങളിപ്പോ ഈ ചാറ്റ് ബോക്സിൽ കുറെ സ്മൈലീസ് ഒക്കെ ഇടുന്നത്, കാരണം ഈ ഒരു കാഴ്ച കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്തു, റെസ്പോണ്ട് ചെയ്തു അല്ലെ. അപ്പൊ നമുക്ക് രണ്ടെണ്ണം ഡിഫൈനിങ് ഫീച്ചർ ആയിട്ട് കിട്ടി, ദാറ്റ് ഈസ് മെറ്റബോളിസം ആൻഡ് റെസ്പോൺസീവ്നെസ്. നമുക്ക് ഇത് ലിവിങ് ആണ് മനസ്സിലായി, ഈ ബോഡിനോട് നമുക്ക് പോയോ, ഈ ബോഡി പൊക്കോട്ടെ, മറ്റേ ബോഡി പോയി. അയ്യോ ഈ ബോഡി പോവില്ല, ഇത് ലിവിങ് അല്ല, പോവാൻ പറ, ഇത് പോവില്ല ബോഡി. അയ്യോ നമുക്ക് ഇതിനെ മാറ്റേണ്ടി വരും. ഒറ്റ മിനിറ്റ്, നമ്മളിതിനെ തള്ളി വിട്.